ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചക്ക എരിശ്ശേരിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് കുറേ കുറവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഒരു കയ്യിൽ വെച്ചിട്ടാണ്, ഫോൺ പിടിച്ചിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. ട്രൈപോഡ് ഉപയോഗിച്ചിട്ടല്ല. ട്രൈപോഡ് ഇല്ലാത്തത് കൊണ്ട് ഇതിൽ കൈ കൊണ്ട് പിടിച്ചു. അപ്പോൾ അതിൻ്റേതായ ഷേക്കിങ് കാര്യങ്ങളുണ്ട്. എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ചക്ക എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ചക്ക എടുത്ത് നന്നായി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതൊരു ചട്ടിയിലോട്ട് ഇട്ട് ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഉപ്പും ആവശ്യത്തിനുള്ളത് ഇട്ടുക. അതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക്, 1 തണ്ട് കറിവേപ്പില, 1 നുള്ള് മഞ്ഞൾപ്പൊടി, 3-4 അല്ലി വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ അരച്ച് വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചക്ക വേവിക്കാൻ വെച്ചത് വെന്തോന്ന് നോക്കാം. അപ്പം ചക്ക പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത് ഒരുപാട് നൂറുള്ള ചക്കയൊന്നും അല്ലാത്തത് കൊണ്ട് ഒരുപാട് കൊഴുപ്പ് നമ്മൾ ഇതെല്ലാം വാങ്ങി വെച്ചാലും കൊഴുത്തിരിക്കില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഇളക്കി വെക്കാം. ഇനി നമുക്ക് എരിശ്ശേരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ ചേർക്കാം. അതിനായിട്ട് നമ്മളിവിടെ അരമുറി തേങ്ങ ചിരകിയത്, 1 തണ്ട് കറിവേപ്പില, 2 വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ ചുവന്ന ഉള്ളി 5-6 അരിഞ്ഞത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാനായിട്ട് ഒരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യമേ കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൊച്ചുള്ളിയും കറിവേപ്പിലയൊക്കെ കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയാൽ മതി. അപ്പോഴേക്കും നമ്മുടെ എരിശ്ശേരി റെഡിയാകും. അപ്പോൾ തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം മൂപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അത് കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ എരിശ്ശേരിയൊക്കെ റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ എരിശ്ശേരി വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.